ഇത് വയൽ ഇവിടുന്ന് തുടങ്ങും. ഈ വയൽ ഒരു സെക്ടർ വയലോ, ഒരു ഇങ്ങനെ ഒരു 9 കഷ്ണം ഉണ്ടാകത്തോളം വീട്. ഒരു വീടും കാര്യം ഒന്നും പോയില്ല. ഈ വയൽ അങ്ങനെ ഇതിപ്പോ നിങ്ങൾ ഇറങ്ങിയ കുന്നു കണ്ടില്ലേ, ഇത് അങ്ങൊരു മലയാണ്, അങ്ങൊരു മലയാണ്. ഇങ്ങനെ ഈ തളിപ്പുറമിന്റെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. ഇതിന്റെ എൻഡിൽ പുഴയാണ്. ആ പുഴേന്റെ നിരപ്പിന്റെ ഈ വയൽ മഴക്കാലം എന്ന് പറഞ്ഞാൽ നമ്മള് കഴിഞ്ഞ പന്ത്രണ്ടോ കാണുന്നില്ലെങ്കിൽ ഇതിപ്പോ നിർത്തല്ലേ, കൊയ്ത്ത് കഴിഞ്ഞ നിർത്തല്. ഇത് ഏക്കറിനാണെങ്കിൽ മൊത്തം 250 ഏക്കർ വരും. റോഡിന് പോകുന്നില്ല 250, പക്ഷെ റോഡ് ഇതിലെ കൂടി പോയാൽ 250 ഏക്കർ കഥ. ഞങ്ങൾ ഇവരെ സാങ്കേതികത്വം പറയുന്നത് അതൊരു പ്രതിരോധത്തിൽ എപ്പോ അങ്ങനെയാ പറയല്. അത് ഒരു ചർച്ചയിൽ നമ്മളൊരു മുന്നോട്ട് പോകുമ്പോൾ അയാൾ പിന്നോട്ട് പോയി ഇതാക്കും, പിന്നെ അയാൾ സടകുളിഞ്ഞ് എഴുന്നേറ്റ് നമ്മൾ ആഞ്ഞടിക്കും. പിന്നെ ഒന്നേ കാക്കോല അതിനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൊതുജനം ചാനലിൽ കാണുന്നതുകൊണ്ടാണ് ആ സമയം. അയാളെ നല്ല കണ്ണിഞ്ഞ അക്കാര്യത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നെ അയാളെ മറുപടി പറയാൻ പറ്റുന്നില്ല. അവസാനം പറഞ്ഞല്ലോ നമ്മള് പിന്നെ നിങ്ങൾ ഈ പരിപാടിയെല്ലാം നിർത്തി വെക്കാം. ബാക്കി അതല്ല ചർച്ചയാണ് കത്തിച്ചേ. ഇത് നമ്മൾ കമര പോകുന്നത് നല്ലൊരു ഗതിരത്തിലൂടെ വളർന്നു വന്നവരാണ്. വീഡിയോയിൽ അവിടെ ആളെ പോകത്തില്ലേടാ, കേസ് കൊടുത്താൽ കേസ് എടുത്തില്ലേ. നമ്മള് രാത്രി കിടക്കുന്ന വിരിപ്പും കൊടുക്കുമല്ലോ. രാത്രി നമ്മൾ സ്ഥിരം കിടക്കുന്നതായിരുന്നു. ഇത് ഞങ്ങൾ അന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ അവസാനത്തെ 300 പോലീസാറുണ്ട്, 300 പോലീസാറുണ്ട്. അവരെ ഫോട്ടോ കണ്ടില്ല അവശിഷ്ടെല്ലാം വലിച്ച് അത് ഒന്നാമതെ നമ്മൾ ആ തോട്ടിൽ കൊണ്ടുപോയി കൊണ്ടു പോരാ അരിശം തീരായി. ഇനി എന്താ പരിപാടി ചോദിച്ചാ ഇങ്ങോട്ട് പോന്നെ? ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇങ്ങോട്ടായിട്ട് വന്നില്ല, ഇങ്ങോട്ടായിട്ട് വന്ന് കഴിഞ്ഞാൽ പോകുന്നു. ഇരുപത്തഞ്ചിനുണ്ട്, പക്ഷെ അത് സംശയം നടക്കാൻ സാധ്യത. 25 ഞാൻ പറയാം, മറ്റ് പാർട്ടികളൊക്കെ ഇതില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. എത്ര വിഷയത്തിൽ അങ്ങനെ ഒരു ഇതും ഇല്ല. ഇപ്പൊ കുമ്മനം വരുമ്പോ പാർട്ടിക്കാരൻ തന്നെയല്ലേ. നമ്മളങ്ങനല്ല, ഈ ഒരു പൊതുമുദ്രാവാക്യത്തിൽ എല്ലാവരും അണിനിരത്തോ നോക്കട്ടെ. പിന്നെ നാളെ നിങ്ങൾ ചാഞ്ചാടുമ്പോൾ ഞാനും ചോദിക്കുമല്ലോ ആളെ വന്നിട്ട് ഈ പ്രസംഗം ആരായിട്ട് വൈക്കപ്പെടാറില്ല. പ്രശ്നമൊന്നുമില്ല അതിന്. എന്താ പറയാ, അങ്ങനെ നമ്മൾ കടുപ്പിട്ട് പിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് നടക്കാൻ സാധ്യതയില്ല. 25 പരിപാടി അവർ തിരുവനന്തപുരം ഇത് നിങ്ങൾ തൃശ്ശൂരേക്ക് അങ്ങോട്ടേക്ക് പോകും ചളി. നാലര കിലോമീറ്റർ ചളി, ഒരു 3 മീറ്റർ ആയിട്ട് 50 മീറ്റർ റോഡ് ചെയ്യണ്ടല്ലോ. 12 ഇത് നമ്മൾ ഉറവ വെള്ളം വരുന്നു, മലയിൽ നിന്ന് വരുന്നുണ്ടല്ലോ. ഇല്ല, അതിനല്ലേ മുന്നായിട്ട് വന്നത്.
അതും കൂടെ ചെയ്തിട്ട് അതിന് ശേഷം ഇത് പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ തടയണ കെട്ടി ഞങ്ങള് ഈ തടയണ പറയുന്ന കളിക്കാറുമാണ് ഈ അലൈൻമെന്റിന് അകത്ത് ആ കഴിഞ്ഞ കുട്ടിക്കടയിലെ കൃഷിക്കാരെ കൂട്ടുള്ളൂ. അങ്ങനെ കളിക്കൂട്ടി 25-26 കൃഷിക്കാരെ ഞങ്ങൾ ഇത് സമ്മതിക്കുന്ന മേഖലകളിൽ അവിടുത്തെ സമ്മതപത്രം എടുത്ത് ഈ പത്രത്തിൽ കൂട്ടിക്കിട്ടോ. സത്യം തന്നെ ആ സമ്മതപത്രം 58 ശരിയെന്നെ. പക്ഷെ ഈ സമരം നടക്കുന്ന സ്ഥലത്ത് എന്താ അവസ്ഥ? അത് ഭൂരിപക്ഷമില്ല, അത് ഭൂരിപക്ഷം ഇല്ലാതെ അപ്പുറത്ത് നിർത്തി ഇവിടെ കൊണ്ടുവരിക. ഇവിടുന്ന് എം എൽ എനെ കൊണ്ട് മാറ്റി ആക്ഷേപം പറയാനുള്ള പരാതി കൊടുത്തു. ഇന്നിവിടെ പരാതി എടുത്തു നോക്കിയില്ല. നോട്ടിഫിക്കേഷനിൽ പറയുന്നത് 21 ദിവസത്തിനകം പരാതി ഇന്നുവരെ വന്നില്ല. ഇന്നുവരെ വന്നില്ല മൈക്കിൽ. ആ ഞാൻ അതെങ്കിലും കൊടുക്കുന്നില്ല. ഒരിക്കാൻ പരിചയപ്പെട്ടില്ല. ഞാൻ കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്. നമുക്ക് തരില്ല പിറ്റേ നാടകം. ജനാധിപത്യ സ്വാതന്ത്ര്യം നല്ല മതി. ഒന്നാമത്തെ നിരാകരണം ഞങ്ങൾക്ക് ജനസിനകത്തടക്കം. രണ്ടാമത് ഞങ്ങളെ പരിപാടി വെച്ച് കിട്ടുന്നില്ല. ഈ ജനാധിപത്യ വ്യത്യാസം അടച്ചിട്ട് മൂന്നാമത് നമ്മൾ പരിപാടി വെക്കുന്നത് നമുക്ക് കിട്ടുന്നില്ല. ഇത് അതൊരു മാസം മുഴുവൻ നമുക്ക് തരുന്നു. നമുക്ക് തന്നു തലേദിവസം വന്നിട്ട് പറഞ്ഞു പറ്റില്ല. പിറ്റേ ദിവസം സുകന്യ വന്ന് പറഞ്ഞു കിട്ടുന്നു. എന്താ ോട് പറയണ്ടല്ല നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ട് മറ്റേ പോയില്ലേ. ഞാനിതന്നെ ഇങ്ങോട്ട് വന്ന ഞമ്മളെ പക്ഷേ കണ്ണൂര് ശരി. അവരിതൊന്നും കാണുന്നില്ല. അവരെ പറഞ്ഞ നിരോധനാജ്ഞ ഉണ്ടാവുന്നില്ല. ഇത് അത് കൗണ്ടർ സമരത്തിൽ അതിനെതിരെ കൗണ്ടർ സമരം ഉണ്ടായിരുന്നു. സുരേഷ് നേർവഴിക്ക് നടത്തുക. സുരേഷ് സിപിഎം എല്ലാം ഉണ്ടാവും. മനസ്സിലായോ? കൗണ്ടർ സമരം നടന്നു. ഞാനും അടുത്ത ദിവസം ഇതുവരെ കണ്ടിട്ടില്ല. പാർട്ടിയിൽ കൗണ്ടർ സമരം നടത്തുന്നു. ഏതിന് കൗണ്ടർ സമരം നടത്തുന്ന ബി ഒ ടി കരാറുള്ള ചുങ്കപ്പാതിൽ റോഡ് വരുത്താൻ കൗണ്ടർ സമരം. റോഡിലേക്ക് അടുത്ത് നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. കാശ് കൊടുക്കണ്ട. സ്വകാര്യ മേഖലയല്ലേ. ഗവൺമെന്റ് അല്ലല്ലോ പണം കൊടുക്കുന്നത്. സ്വകാര്യ മേഖല ചുങ്കല്ലേ. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്തരം ഒരു ചുങ്കപ്പാത വരുത്താൻ വേണ്ടി ഇവിടെ കൗണ്ടർ സമരത്ത് ആരംഭിക്കുവാൻ എന്തെങ്കിലും കാണും. ലോകം പറയണ്ട കോർപ്പറേറ്റ് നയം കിട്ടി നടപ്പാക്കേണ്ടി വരും. ബാക്കി കുറച്ച് ജനങ്ങളെ യോജിപ്പിച്ച് ജനപക്ഷത്ത് നിന്നുകൊണ്ടെങ്കിൽ നടപ്പാക്കും.
പൂർണ്ണമായി ഗവൺമെന്റിന് ഇങ്ങോട്ട് മാറാനില്ല, പഠിക്കാൻ തയ്യാറാവുന്നില്ല. എന്നാ മോഡി നടപ്പാക്കുന്നത് അങ്ങനെ അടിച്ച് തകർക്കണം. ഇതാ ഒരു പാർട്ടി ഗ്രാമം, ആ 20 ഈ നാട്ടിലെ ജനത മൊത്തം പറയുന്നില്ല. രാജ്യം മൊത്തം പറയുന്നില്ല. ചോന്ന കൊടി കുത്തി നമ്മുടെ ഇവരുടെ ന്യായം, സി പി എമ്മിന്റെ ന്യായം എന്ന് പറയുന്നത് മണ്ണിട്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. എനിക്കില്ല ആറന്മുള വിമാനത്താവളത്തിൽ 250 ഏക്കർ മണ്ണ് നിറച്ചതാണ് ആ സി പി എം എടുത്തത്. ഇവിടെ മണ്ണിട്ടില്ലല്ലോ. 250 ഏക്കർ ഇട്ട മണ്ണ് എടുപ്പിച്ചിട്ട് കലരം ചെയ്തവർക്ക് മണ്ണിടാട്ടെടുക്കാതെ ആവശ്യമില്ല. പരിസ്ഥിതി പ്രശ്നം, അത് പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന് ബോധം വരാത്തത് ശരിക്കും പറഞ്ഞാലും ഞങ്ങൾ പിന്നെ ഒരു കൃഷിക്കാരൻ ചെയ്യേണ്ടത് പിന്നെ അവർ നികുതി വെച്ച് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് അടുത്ത തലമുറ കൈമാറണം. അത്രയല്ല, 10 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാങ്ങാനായിരിക്കില്ലല്ലോ. നിർമ്മാണ പ്രവർത്തിയിലാണ് പൈസ വെക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും ഇത് ഒഴിവാക്കാൻ പിന്നെ നമ്മുടെ മറ്റുള്ള മറ്റൊരു അലൈൻമെന്റ് 20 വീടുകൾ മാത്രമേ പോകുന്നുള്ളൂ. അവർ വലിയ കട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.